ഹലോ ഗായ്സ്, പൊറോട്ട അത് നമ്മൾ മലയാളികൾക്കൊരു വികാരം തന്നെയാണല്ലേ. നല്ല മുരിഞ്ഞ പൊറോട്ട കറിയിൽ മുക്കി കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ്. അപ്പോൾ ഇന്ന് ഞാൻ പൊറോട്ടയിൽ ഒരു വെറൈറ്റിയാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. ഇതിനെ മടക്ക് പൊറോട്ട എന്നോ അല്ലെങ്കിൽ സിലോൺ പൊറോട്ട എന്നല്ലേ നമുക്ക് വിളിക്കാം. അപ്പോൾ നല്ല ക്രിസ്പിയാണ്, നല്ല സോഫ്റ്റും അടിപൊളി ടേസ്റ്റിയുമാണ്. അപ്പോൾ ഇതിന് കോമ്പിനേഷനായിട്ട് ഹോം മെയ്ഡ് ചില്ലി ഗാർലിക് സോസ് വെച്ചിട്ടുള്ളൊരു ഗാർലിക് ചിക്കനും കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ടും അടിപൊളിയാണ്. കീപ് വാച്ചിങ് ഗൈസ്. ആദ്യം തന്നെ പൊറോട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസിൽ തുടങ്ങാം. ഞാനിവിടെ 3 കപ്പ് മൈദക്കുള്ള പൊറോട്ടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ 3 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു മുട്ട, 1/2 കപ്പ് പാല്, 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, 2 ടേബിൾ സ്പൂൺ ഘീ, ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്ക് പൊറോട്ട ഡോ ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ച ഇൻഗ്രീഡിയൻസ് എല്ലാം നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് 3 കപ്പ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുട്ട ഇട്ട് കൊടുക്കാം, പാലൊഴിച്ച് കൊടുക്കുക, ഘീ ഒഴിച്ച് കൊടുക്കുക, ആവശ്യത്തിന് ഉപ്പും ഇട്ട് നല്ല സോഫ്റ്റ് ഡോ ആയിട്ട് നമുക്കിത് കുഴച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ ഈ ഇതിൽ പാൽ കൂടാണ്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടാണ് ഡോ ആക്കിയെടുത്തത്. വളരെ കുറച്ച് വെള്ളം മാത്രമേ ആവശ്യം വന്നിട്ടുള്ളൂ ഈ പാൽ കൂടാണ്ട്. അപ്പോൾ ഇതിന് നല്ല കുഴച്ച് നല്ല മാക്സിമം സോഫ്റ്റ് ഡോ ആയിട്ടാണ് പൊറോട്ടക്ക് വേണ്ടത്. അപ്പോൾ ഏകദേശം പാത്രത്തിലിട്ട് കുഴച്ച് സെറ്റായ ഇതിന് ശേഷം പിന്നെ കൗണ്ടർ ടോപ്പിലിട്ടിട്ടാണ് ഈ മാവിനെ സോഫ്റ്റാക്കി എടുത്തത്. അപ്പം മാവ് റെഡി ആയിക്കഴിഞ്ഞാൽ കുറച്ച് ഓയിൽ തടവി കൊടുത്തിട്ട് ഏകദേശം 1 മണിക്കൂർ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം 1 മണിക്കൂർ കഴിഞ്ഞപ്പോൾ നല്ല സോഫ്റ്റായി ഈ മാവിനെ ബോൾസ് ആക്കിയിട്ട് മാറ്റിയെടുത്ത് വെച്ചു. അപ്പോൾ ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ മാവ് നല്ല സോഫ്റ്റാവും. അപ്പോൾ ഞാനിങ്ങനെ ബോൾസ് ആക്കി വെച്ചതിന് ശേഷവും ഏകദേശം 1-2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ അങ്ങനെ ബോൾസ് ആക്കിയതിന് ശേഷം ഇത് ഘീയും ഓയിലും കൂടി മിക്സ് ചെയ്തതാണ്. കുറച്ച് വെജിറ്റബിൾ ഓയിലും ഘീയും രണ്ടും കൂടി മിക്സ് ചെയ്തത് ഇതിൻ്റെ മേലെ നല്ലോണം തടവി കൊടുത്തതിന് ശേഷം 1-2 മണിക്കൂർ കൂടി എടുത്തു വെച്ചു. ഈ ഒരു ഗ്യാപ്പിൽ നമുക്ക് ഗാർലിക് ചിക്കൻ റെഡിയാക്കാം. അതിന് തന്നെ സോസ് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് റെഡ് ചില്ലീസ് വേണം, ഡ്രൈഡ് റെഡ് ചില്ലീസ്. ഞാനിത് അധികം എരിവില്ലാത്തതുകൊണ്ടാണ് ഇത്രയും എടുത്തത്. നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് കൂട്ടാം കുറക്കാം, അങ്ങനെ ചെയ്താൽ മതി. ഹണിയൻ അല്ല, അത് ഗാർലിക് ആണ്. ഗാർലിക്, റെഡ് ചില്ലി, ടൊമാറ്റോ. ഇന്ന് കുക്ക് ചെയ്യാൻ താന് കൂടെ തന്നെ ഉണ്ടായിരുന്നു. കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് എല്ലാ ഐറ്റംസിനും പേരും അറിയണം. അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കും ചെയ്യും, വെറുതെ പഠിക്കാമല്ലോ. അപ്പം ഉണക്ക മുളക്, പിന്നെ വെളുത്തുള്ളി, തക്കാളി ഇതെല്ലാം ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് 10 മിനിറ്റ് വേവിക്കാൻ വേണ്ടി വെക്കണം. 10 മിനിറ്റ് വെന്ത് കഴിയുമ്പോഴേക്ക് തക്കാളിയൊക്കെ നല്ലോണം വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ 10 മിനിറ്റ് വെന്ത് നല്ലോണം ചൂട് പോയതിന് ശേഷം ഇതൊരു മിക്സർ ജാറിലിട്ടിട്ട് ജ്യൂസ് ആയിട്ട് അടിക്കാൻ വേണ്ടേ. അപ്പോൾ അതിലേക്ക് പിന്നെ ആഡ് ചെയ്യേണ്ടത് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും പിന്നെ കുറച്ച് വിനിഗറും ആണ്. വിനിഗർ അധികം വേണ്ട, കുറച്ച് മതിയാവും. ഇത്രയും ഇട്ടിട്ട് നല്ല അടിപൊളി പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഇനി ചിക്കൻ, ഇത് 1/2 കിലോയിൽ കുറച്ച് കൂടുതലുണ്ടാവും ചിക്കന്. അപ്പോൾ ഇനി ഇത് മാരിനേറ്റ് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടേ. വെരി ഗുഡ്. ഇനി പെപ്പർ ഇട്ടോ? കുറച്ച് ലിറ്റ് ഉപ്പും കുരുമുളകും മാത്രമേ ചിക്കന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിട്ട് വേണ്ടൂ. അപ്പൊ ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി കൊടുത്തിട്ട് നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടത്. അപ്പൊ ഞാൻ ഈ ഒരു പാത്രത്തിലാണ് കറി ഉണ്ടാക്കുന്നത്. ആ സെയിം പാത്രത്തിൽ തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇവിടെ സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുത്തത്. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഈ ചിക്കനെ ഫ്രൈ ചെയ്തെടുക്കാം. അടിച്ചു വെച്ചിട്ട് തന്നെ ഫ്രൈ ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. കുറേ ഓയിലൊന്നും വേണ്ട.
പിന്നെ ഗ്രേവിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, ഉള്ളി വേണം, ഒരു ചെറിയ പീസ് തക്കാളി വേണം, പിന്നെ വേണ്ടത് ക്യാപ്സിക്കം. ക്യാപ്സിക്കം കൂടാണ്ട് ഗാർലിക് ചിക്കൻ അല്ലേ, അപ്പോൾ ഇതിന് കുറച്ച് നല്ല ക്വാണ്ടിറ്റി ഗാർലിക് തന്നെ വേണം. ഞാൻ ഏകദേശം 3 ടേബിൾ സ്പൂൺ ഗാർലിക് ചെറുതായിട്ട് മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഗാർലിക് മാത്രമല്ല, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും ഇഞ്ചിയും രണ്ടും ചെറുതായിട്ട് മുറിച്ചിട്ടാണ്. പിന്നെ ഇത് നമ്മൾ നേരത്തെ ചെയ്ത സോസ്. അപ്പം ഇത്രയും ആണ് ഗ്രേവിക്ക് ആവശ്യമുള്ള പിന്നെ ആവശ്യമുള്ള സാധനങ്ങൾ. അപ്പോൾ ചിക്കൻ ഏകദേശം കുക്കായിക്കാൻ നമുക്ക് ഈ ചിക്കൻ ഇതിൽ നിന്ന് എടുത്ത് മാറ്റണം. ചിക്കനിൽ കുറേ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ അത് വറ്റിച്ചെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ചിക്കന് ഇതിൽ നിന്ന് മാറ്റിയിട്ട് അത് ഈ സെയിം പാത്രത്തിൽ തന്നെയാണ് ഗ്രേവി ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ചിക്കൻ ഏകദേശം കുക്കായി കഴിഞ്ഞപ്പോൾ ഞാൻ ചിക്കൻ എടുത്ത് മാറ്റി. ഇനി ഈ പാനിലേക്ക് ഞാൻ ഒരു 2 ടീസ്പൂൺ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബട്ടറിലാണ് നമ്മൾ ബാക്കി ഗ്രേവി ഉണ്ടാക്കുന്നത്. 2 ടീസ്പൂൺ ബട്ടർ ഇട്ട് കൊടുത്തു. ബട്ടർ മെൽട്ടായി കഴിഞ്ഞപ്പം ഉള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത ഉള്ളിയാണ് ഇത്. ഏകദേശം വലിയ 2 ഉള്ളിയാണ് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഗ്രേവി കിട്ടും. അപ്പോൾ 2 വലിയ ഉള്ളിയാണ് എടുത്തത്. ഉള്ളിക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഉള്ളി വഴറ്റി സെറ്റാക്കി എടുക്കണം. എന്നിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച് ഗാർലിക്കും ജിഞ്ചറും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് മുറിച്ചാണ്. ഇത് ഏകദേശം 3 ടേബിൾ സ്പൂണ് വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ്, ഒരു ചെറിയ ടീസ്പൂൺ ഇഞ്ചിയും മാത്രമേ ഉള്ളൂ. വെളുത്തുള്ളിയാണ് കൂടുതൽ വേണ്ടത്, കാരണം ഗാർലിക് ചിക്കൻ അല്ലേ. നല്ല സ്ട്രോങ് വെളുത്തുള്ളീൻ്റെ ഫ്ലേവർ, നല്ല ടേസ്റ്റാണ് ഈ ഗ്രേവിക്ക്. അപ്പം കുറച്ചധികം തന്നെ വെളുത്തുള്ളിയും ഒരു ചെറിയ ടേബിൾ സ്പൂൺ ഇഞ്ചിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയെല്ലാം ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ അപ്പോൾ തക്കാളി ഇട്ട് കൊടുക്കാം. നമ്മൾ ഓൾറെഡി ഈ തക്കാളി വെച്ചിട്ട് സോസ് റെഡിയാക്കിയതുകൊണ്ട് ഒരു ചെറിയ തക്കാളിൻ്റെ ഹാഫ് മാത്രമേ ഞാൻ ഇതിലിട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ചെറിയൊരു തക്കാളിയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഗ്രേവി, സോറി, ഒന്ന് ഇത് വഴറ്റി സെറ്റായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം കൂടുതൽ കുക്കാവണ്ട എന്നുള്ള ആൾക്കാർക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഈ ഒരു സമയത്താണ് ഞാൻ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നത്. ക്യാപ്സിക്കം കൂടി ഒന്ന് വഴറ്റി സെറ്റായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ച് സോസും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിൽ വേറെ പൊടികളൊന്നും തന്നെ ചേർക്കുന്നില്ല, കുരുമുളക് പൊടി മാത്രം. നമുക്ക് അഥവാ എരിവ് പോരാന്ന് തോന്നുന്നുണ്ടെങ്കിൽ എക്സ്ട്രാ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ ഇത് നമ്മൾ ചില്ലിനെ കൊണ്ട് ഉണ്ടാക്കിയ സോസല്ല, അപ്പോൾ അത്യാവശ്യം എരിവ് ഇതിനുണ്ടാവും. അപ്പോൾ ഈ സോസും കൂടി ഇട്ട് കൊടുത്ത് ഗ്രേവി ഒന്ന് തിളച്ച് സെറ്റായി കഴിഞ്ഞാൽ നമ്മൾ പൊരിച്ചെടുത്ത് ചിക്കനും കൂടി ഇട്ട് കൊടുക്കാം. ചിക്കനും കൂടി ഇട്ട് ഗ്രേവി നല്ല തിളച്ച് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് കസൂരി മേത്തി ഇട്ട് കൊടുക്കണം. 1 ടേബിൾ സ്പൂണോളം കസൂരി മേത്തി ഇട്ടിട്ടുണ്ട്. പിന്നെ പഞ്ചസാര, എപ്പോഴും ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ഉപ്പ് നോക്കിയിട്ട് നിങ്ങൾ ഉപ്പ് സെറ്റാക്കിയാൽ മതി, വേണമെങ്കിൽ കുറച്ചും കൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് തക്കാളിയിൽ പുളി കുറവാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് വേണമെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പ് ടൊമാറ്റോ സോസും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാണ് ഗാർലിക് ചിക്കൻ. നല്ല ടേസ്റ്റിയാണ്. നിങ്ങൾക്ക് ഗ്രേവി കുറച്ച് ലൂസാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറുക്കി കട്ടിയാക്കി എടുക്കാം, അല്ലെങ്കിൽ നമ്മൾ റെസ്റ്റ് ചെയ്യും അടച്ചു വെച്ച് കുറച്ച് കഴിയുമ്പോഴേക്കും ഗ്രേവി കട്ടിയായിക്കോളും. ഇനി നമുക്ക് പൊറോട്ടൻ്റെ ലാസ്റ്റത്തെ പണിയിലേക്ക് കടക്കാം. ഇതിൽ വീശോ അടിക്കോ ഒന്നും വേണ്ട, ഈ പൊറോട്ട നല്ല നേരിയ ക്രിസ്പി നല്ല ടേസ്റ്റി പൊറോട്ട കിട്ടും. അത് തന്നെ ഓരോ ബോൾ എടുത്തിട്ട് റെഡിയാക്കാം. അപ്പോൾ അതിന് മുമ്പ് ഞാൻ കൗണ്ടർ ടോപ്പിൽ ഒന്ന് ഗീ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നാലിങ്ങനെ ഒട്ടിപ്പിടിക്കില്ല, നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. എന്നിട്ട് ഓരോ ബോളായിട്ട് എടുക്കുക. എന്നിട്ട് ആ ബോളിൽ നമുക്ക് ആദ്യം ചപ്പാത്തീൻ്റെ കോല് വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കാം. നമ്മൾ മാക്സിമം നേരിയ തിന്നായിട്ട് എടുക്കാമെന്ന് വേണ്ടത്. അപ്പോൾ ആദ്യം ഞാൻ ചപ്പാത്തി കോലുകൊണ്ട് പരത്തിയിട്ട് പിന്നെ കൈ വെച്ച് ഇങ്ങനെ വലിച്ചു കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ആ നേരിയ ഒരു പൊറോട്ടൻ്റെ മാവ് നേരിയതായിട്ട് കിട്ടും. അപ്പോൾ ഞാനിങ്ങനെ എല്ലാ സൈഡിലും ഇങ്ങനെ വലിച്ച് സൈഡിൽ വെച്ചു കൊടുക്കാമെന്ന് ചെയ്തത്. അപ്പോൾ നല്ല നേരിയതായിട്ട് കിട്ടുന്നുണ്ട്. ഇങ്ങനെ മാക്സിമം നേരിയതായിട്ട് വലിച്ചു വെച്ച മാവിലേക്ക് ഇനി ഗീ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തും ഒരേപോലെ നല്ല നീറ്റായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഗീ തേച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ എല്ലാ സൈഡും നമുക്ക് ഇതുപോലെ മടക്കി കൊടുക്കാണ് വേണ്ടത്. ആദ്യം നമ്മൾ ഫുള്ളായിട്ട് മടക്കണ്ട, ആ കോർണേഴ്സിൽ മാത്രം മടക്കിയാൽ മതി. ഇങ്ങനെ 4 സൈഡിലും മടക്കിയെടുത്ത് ഒന്ന് ജസ്റ്റ് കൈവച്ച് പ്രസ് ചെയ്ത് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ മടക്ക് പൊറോട്ടേൻ്റെ പരുവം. ഇനി ഇതിനെ നമുക്ക് ഓരോന്നായിട്ട് എടുത്ത് ചൂടായ പാനിൽ വെച്ച് ചുട്ടെടുക്കാം.
പിന്നെ രണ്ട് സൈഡിലും ഒരേപോലെ മറിച്ചിട്ടുകൊടുത്ത് വേവുന്നവരെ ചുട്ടെടുക്കാം. ഇടയ്ക്ക് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഗീ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം നല്ല മുരിഞ്ഞ് ക്രിസ്പി ആയിട്ട് വരും. അപ്പം ഇങ്ങനെ രണ്ട് സൈഡിലും ഒരേപോലെ വേവിച്ച് ചുട്ടെടുക്കണം. പൊറോട്ട ചുട്ടെടുക്കുന്ന മണം അടിച്ചപ്പോൾ തന്നെ ഫെമിയും ജെഫ്കാക്കും എല്ലാം കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ടായിനി. ഓരോരോ പൊറോട്ടയായി അവരെടുത്തുകൊണ്ട് പോകാനും തുടങ്ങി. അപ്പം നമുക്ക് തിന്നാൻ തുടങ്ങിയ ആൾക്കാരോട് തന്നെ പൊറോട്ടൻ്റെയും കറിൻ്റെയും ടേസ്റ്റിനെ കുറിച്ച് ചോദിക്കാം. അപ്പം ഈ ഒരു പൊറോട്ടയും കൂടി ചുട്ടെടുത്തിട്ട് നമുക്ക് അവരോട് ടേസ്റ്റ് ചോദിക്കാം. എങ്ങനെയുണ്ട്? നല്ല ക്രിസ്പി ആയിനി, നല്ല സോഫ്റ്റ് ആയിനി. അതുപോലെ തന്നെ പറ, നിർത്തി പോസ് അടിച്ച് പറ. രണ്ട് സംഭവം ഇവർക്ക് എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ ഗാർലിക് ചിക്കനും അത്യാവശ്യം സ്പൈസിയാണ്, നല്ല ഫ്ലേവർഫുള്ളാണ്, നല്ല ടേസ്റ്റിയാണ്. അതേപോലെ തന്നെ പൊറോട്ടയും നല്ല ക്രിസ്പിയാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം, എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായതെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.